അറിവുകൾ ഷെയർ ചെയ്യാനുള്ളതാണ്. കെട്ടിട നിർമ്മാണ സംബന്ധമായ അറിവുകൾ ഷെയർ ചെയ്യുന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ രാജേഷ് മല്ലർകണ്ണി. ഇന്ന് ടിപ്സ് ആൻഡ് ട്രിക്സ് അല്ല, സാധാരണ പോലെ കുറച്ച് ലെങ്ത്തുള്ള ഒരു വീഡിയോ ആണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന പേരിൽ വളരെ ചെറിയ വീഡിയോസ് ആയിരുന്നു പോസ്റ്റ് ചെയ്തിരുന്നത്. എന്നാൽ കുറച്ചുകൂടി പെട്ടെന്ന് കഴിഞ്ഞു പോകുന്നു, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് ചിലർക്കെല്ലാം പരാതിയുണ്ട്. അതുകൊണ്ട് തന്നെ ചെറുതായാലും വലുതായാലും രണ്ട് ടൈപ്പ് വീഡിയോസും ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇന്നത്തെ വീഡിയോ മുൻപ് ചെയ്തതുപോലെയുള്ള 10-12 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. ഇന്നത്തെ വിഷയം ലിവിംഗ് റൂമും ഡൈനിങ് റൂമും എങ്ങനെ ഭംഗിയാക്കാം എന്നുള്ളതാണ്. ലിവിംഗ് റൂമിനെയും ഡൈനിങ് റൂമിനെയും കുറിച്ച് പറയുമ്പോൾ അതൊരു കോമൺ സ്പേസിലുള്ള രണ്ട് റൂമുകളാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സൈസിന് പ്രാധാന്യമുണ്ട്. ഒരു വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന, അതല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇടപഴകുന്ന രണ്ട് റൂമുകളാണ് ഡൈനിങ്ങും ലിവിങ്ങും. അതുകൊണ്ട് തന്നെ ഈ റൂമുകൾക്ക് അത്യാവശ്യം സൈസ് വേണം എന്ന കാര്യത്തിൽ സംശയമില്ല. ലിവിംഗ് റൂമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ 14 അടി 12 അടി സൈസെങ്കിലുമുള്ള ഒരു ലിവിംഗ് റൂം ചെയ്താലേ അത്യാവശ്യം നന്നായിട്ട് ഫർണിഷ് ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. കാരണം ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ സോഫ സെറ്റുകളും 80 മുതൽ 90 സെൻറ്റിമീറ്റർ വരെ സൈസ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ 4-5 ആളുകൾക്ക് ഇരിക്കാനുള്ള സീറ്റ് ഇടുമ്പോഴേക്കും ഈ ലിവിംഗ് റൂം നിറഞ്ഞു കിടക്കുന്നതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ റൂമിന് കുറച്ച് സൈസ് അനിവാര്യമാണ്. ഒരു ലിവിംഗ് റൂമിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു വോളെങ്കിലും ഉള്ളത് നല്ലതാണ്. കാരണം പെട്ടെന്ന് ഒരു റൂമിലേക്ക് കയറി വന്ന് ഇരിക്കുമ്പോൾ തന്നെ 4 ചുമരുകൾക്കുള്ളിൽ കൂടുതൽ ഡീറ്റെയിലുകളൊന്നും ഇല്ലാതെ സീറ്റിട്ട് ഇരിക്കുമ്പോൾ അതിനത്ര ഭംഗി ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു വാൾ ഹൈലൈറ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഡീറ്റെയിലിംഗ് ഉള്ള വാൾ ഉള്ളത് നല്ലതാണ്. അത് നമുക്ക് മ്യൂറൽ പോലെയുള്ള എന്തെങ്കിലും വർക്കുകളോ അതല്ലെങ്കിൽ നിഷ് പോലെയുള്ള എന്തെങ്കിലും ഒരു കാര്യം ആ വാളിലുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് കൂടുതൽ ഭംഗിയുണ്ടാകും. ലിവിംഗ് റൂമിൽ തന്നെ നമ്മൾ TV വെക്കുന്നത് കൊണ്ട് ആ ഒരു ചുമര്, TV വെക്കുന്ന വാള് തന്നെ നമുക്ക് എന്തെങ്കിലും പ്ലൈവുഡ് വെനീറൊക്കെ ഉപയോഗിച്ചിട്ട് പാനലിംഗ് പോലെ ഒരു ഡീറ്റെയിലിംഗ് അവിടെ ഉണ്ടെങ്കിൽ അതിലാണ് TV വെക്കുന്നതെങ്കിൽ തീർച്ചയായും ആ ഒരു വാള് തന്നെ മതി നമുക്ക് ഹൈലൈറ്റ് ചെയ്യാൻ. കൂടുതലൊന്നും ഡെക്കറേഷൻ്റെ ആവശ്യമില്ല. ഈ ഒരു ചുമരോടുകൂടി, ഈ ഒരു TV വെക്കുന്ന ബോളോട് കൂടി തന്നെ നമുക്ക് ലിവിംഗ് റൂമിനെ ഭംഗിയാക്കി എടുക്കാവുന്നതാണ്. കഴിയുന്നതും ലിവിംഗ് റൂമിൽ സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുന്ന സമയത്ത് ഡൈനിങ്ങിലേക്ക് പോകുമ്പോൾ ഒരു സൈഡിലൂടെ മാത്രം കയറി പോകുന്ന വിധത്തിൽ ഒരു പാസേജ് പോലെ 1 മീറ്ററിലൊക്കെ നമുക്ക് ആവശ്യമുള്ളൂ. ആ ഒരു സ്ഥലം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള സ്പേസ് നമുക്കൊരു 3 മീറ്ററോളം നമുക്ക് സിറ്റിംഗ് ഏരിയ ആയിട്ട്, ഇനി അതല്ല റൂം കുറച്ച് ചെറുതാണെങ്കിലും ആ ഒരു ഏരിയ, കൂടുതൽ ഏരിയ നമുക്ക് സിറ്റിങ്ങിന് വേണ്ടി കിട്ടും. ഈ ക്രോസിംഗ് ഒക്കെ വരുന്ന സമയത്താണ് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുക. അതായത് സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വന്നിട്ട് ലിവിങ്ങിൻ്റെ ഒരു ക്രോസിങ്ങിലൂടെ നമ്മൾ ഡൈനിങ്ങിലേക്കൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഫർണിഷിംഗ് ഒന്നും ഭംഗിയുണ്ടാകില്ല. ഇനി ഈ രീതിയിൽ ലിവിങ്ങിനെ ഒരു സിറ്റിംഗ് ഏരിയ ആയിട്ട് മാറ്റി നിർത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവിടെ ബാക്കിയുള്ള ഏരിയ ഒക്കെ ടൈല് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ മാത്രം നമുക്ക് ലാമിനേറ്റഡ് വുഡൻ ഫ്ലോറൊക്കെ ഇട്ടുകൊണ്ട് ആ ഒരു ഏരിയ സിറ്റിംഗ് ലോഞ്ച് പോലെ നല്ല വൃത്തിയുള്ള ഒരു ഏരിയ ആക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇൻറ്റീരിയറിൽ ജസ്റ്റ് ഒരു ടൈല് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ചെറിയൊരു മാറ്റത്തിലൂടെ ലാമിനേറ്റഡ് ഫ്ലോർ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ഏരിയ വളരെ മനോഹരമാക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. മറ്റൊരു കാര്യം, ലിവിംഗ് റൂമിൽ നിന്ന് ഡൈനിങ് റൂമിലേക്ക് നമ്മൾ പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ലിവിംഗ് റൂം പാസേജ് ആയിട്ട് പോവുക. അതുകൊണ്ട് തന്നെ കഴിയുന്നതും നിങ്ങൾക്ക് വേണമെങ്കിൽ വീടിൻ്റെ അകത്തളം കുറച്ചുകൂടി സൗകര്യപ്രദമാക്കുവാൻ വേണ്ടി ചെറിയൊരു ഫോയർ സ്പേസ് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിലൂടെ നമുക്ക് ലിവിങ്ങും ഡൈനിങ്ങും ഈ വഴിയിലൂടെ പോകുന്നത് കൊണ്ട് തന്നെ ചെറിയൊരു കോമൺ സ്പേസ് ആയിട്ട് ഇതിനെ മാറ്റി വെക്കുമ്പോൾ ലിവിങ്ങിൽ സീറ്റിംഗ് നമുക്ക് കൂടുതൽ കിട്ടും. ഡൈനിങ്ങിലേക്കും നമുക്ക് ഇതിലൂടെ ഡയറക്റ്റ് പോവാം. ഇതിലൂടെ ലിവിംഗ് റൂം പാസേജ് ആവാതെ ഉപയോഗിക്കാനുള്ള ഒരു അവസരം നമുക്ക് വന്നെത്തും. അതുപോലെ തന്നെ ക്രോസ് വെന്റിലേഷൻ അത്യാവശ്യമാണ്. പല വീടുകളിലും നമ്മൾ പോർച്ചിൽ നിന്ന് സിറ്റ് ഔട്ടിലേക്കും സിറ്റ് ഔട്ടിൽ നിന്ന് ലിവിംഗ് റൂമിലേക്കും ഒക്കെ വരുമ്പോൾ ആ ഒരു ചുമരിൽ മാത്രമാണ് ഡോറും വിൻഡോവും ഉണ്ടാവുക. ബാക്കിയുള്ള റൈറ്റ് സൈഡിലോ ലെഫ്റ്റ് സൈഡിലോ ഉള്ള മറ്റ് ചുമരുകളെല്ലാം മറ്റൊരു റൂമിൻ്റെ സൈഡായിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഭിത്തി അവിടെ ഉണ്ടാകുമ്പോൾ അതിലൂടെ നമുക്ക് വെന്റിലേഷൻ നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ 2 ചുമരെങ്കിലും നമ്മൾ ക്രോസ് വെന്റിലേഷന് വേണ്ടി 2 വിൻഡോസെങ്കിലും നമ്മൾ ചെയ്യേണ്ടതാണ്. അതിലൊരു സൈഡ് നമ്മൾ എക്സ്റ്റീരിയർ വാൾ ആണെങ്കിൽ അതിലൂടെ നമുക്ക് നല്ല രീതിയിൽ ലൈറ്റിംഗ് നമുക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ ലിവിങ്ങിൻ്റെ അപ്പുറം ഇപ്പുറം റൂംസ് ഇട്ട് നിറയ്ക്കാതെ ഒരു വാളെങ്കിലും നമുക്ക് എക്സ്റ്റീരിയർ വാൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. അതിലൂടെ നല്ല ലൈറ്റിംഗ് നമുക്ക് കിട്ടും.
അതുപോലെ ആവശ്യമെങ്കിൽ നമുക്ക് സീലിങ്ങിൻ്റെയൊക്കെ ജിപ്സം ബോർഡിലോ അതല്ലെങ്കിൽ പ്ലൈവുഡ് വെനീറോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരു സീലിങ്ങിലൊക്കെ ചെറിയ ഡീറ്റെയിലിങ്ങുകളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ആ വീടിൻ്റെ ലിവിങ് റൂം ഇൻറ്റീരിയർ എന്ന രീതിയിൽ കുറച്ചുകൂടി ഭംഗി ഉണ്ടാക്കാൻ സാധിക്കും. എന്നാൽ അങ്ങനെയൊന്നും ഇല്ലെങ്കിലും ഫർണിഷിങ്ങിലൂടെ തന്നെ മനോഹരമാക്കാൻ നമുക്ക് സാധിക്കും. സോഫയൊക്കെ സെലക്ട് ചെയ്യുന്നത് നമ്മൾ വളരെ നല്ല വൃത്തിയുള്ള ആ ഒരു റൂമിന് പാകമായ വിധത്തിലുള്ളത് നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പലപ്പോഴും ചില ഡോറിലേക്കൊക്കെ കയറി നിൽക്കുന്ന വിധത്തിൽ അതല്ലെങ്കിൽ ഒരു ഏരിയ കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ള ഒരു സ്ഥലത്തിന് അപ്പുറത്തേക്ക് മിക്കവാറും അത് ഡോറിലൊക്കെയാണ് നമ്മൾ കാണാറ്. അങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ അത് കയറി നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും അത് കാണുന്ന സമയത്ത് ഭംഗിയുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ കറക്റ്റ് മെഷർമെൻറ്റ് എത്രയാണോ നമുക്ക് ഫർണിഷ് ചെയ്യാൻ കിട്ടുന്ന ഏരിയ അതിൽ വൃത്തിയായി അതേ സൈസ് നോക്കി തന്നെ അത് പർച്ചേസ് ചെയ്യുക. അതല്ലാതെ നമ്മൾ ഷോപ്പിൽ പോയി കണ്ടിട്ട് ഏതെങ്കിലും നല്ല ഒരു സോഫ കാണുമ്പോൾ അതെടുത്തിട്ട് നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. അവിടെ ഇട്ട് നോക്കുന്ന സമയത്താണ് 4 ഇഞ്ചോ 5 ഇഞ്ചോ അത് കയറി നിൽക്കുന്നതായിട്ട് കാണാം. എന്നാൽ സാരമില്ല, അത് വാങ്ങിപ്പോയില്ലേ എന്നൊന്നും വിചാരിക്കാതെ കറക്റ്റ് മെഷർമെൻ്റ് എടുത്തിട്ട് തന്നെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ആ ഫർണിഷിങ്ങിന് ഒരു ഭംഗിയുണ്ടാകും. കൂടുതലൊന്നും ഇൻറ്റീരിയർ ഇല്ലെങ്കിലും ഈ ലിവിങ് റൂം കാണാൻ ഭംഗിയുണ്ടാകും. ഡൈനിങ് റൂമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലിവിങ്ങിൽ നിന്ന് കയറി വരുന്ന ഒരു സ്പേസാണ് ഡൈനിങ് റൂം. അതുകൊണ്ട് തന്നെ ആ ഒരു സ്പേസ് ലിവിങ്ങിനേക്കാളും സൈസ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം നമ്മൾ ആ ഡൈനിങ് റൂമിൽ നിന്നാണ് ബെഡ്റൂമിലേക്കോ അതല്ലെങ്കിൽ സ്റ്റെയർ കേസ് കയറാനുള്ള ഒരു ഏരിയയിലേക്കോ കിച്ചണിലേക്കോ ഒക്കെ നമ്മൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ പല വീടുകളിലും ഒരു 3-3.5 മീറ്ററുള്ള ഡൈനിങ് സ്പേസ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിലൂടെ വളരെ കൺജസ്റ്റഡ് ആയിട്ട് എല്ലാ റൂമിലേക്കും പോകുമ്പോൾ അത് ഈ ഡൈനിങ് റൂം ഒരു പാസേജായി പോകുന്ന ഒരു അവസ്ഥയുണ്ടാകാറുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ റൂമുകളിലേക്കും പോയി കഴിയുന്ന സമയത്ത് അവിടെ ഡൈനിങ് ടേബിൾ ഇട്ടിട്ട് നന്നായിട്ടൊരു സിറ്റിംഗ് ഏരിയ നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെയറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കേണ്ട ഒരവസ്ഥ വരും. അങ്ങനെ ഉണ്ടാകരുത്. തീർച്ചയായും ഡൈനിങ് സീറ്റ് നമ്മൾ 6 സീറ്ററോ 8 സീറ്ററോ എത്രയാണ് നമുക്ക് ആവശ്യം അത് ഇട്ട് കഴിഞ്ഞാൽ അതിന് ചുറ്റും നടക്കാനുള്ളൊരു പാസേജ് തന്നെ ഉണ്ടാകണം. അതിനിടയിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കളിക്കേണ്ട ഒരു സ്ഥിതി വന്നാൽ തീർച്ചയായും ആ ഡൈനിങ് റൂമിൻ്റെ ഫർണിഷിങ് വളരെ മോശമാണെന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഫർണിഷിങ്ങിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു റൂം സൈസ് തന്നെ നമ്മൾ ഈ ഒരു ഡൈനിങ് റൂമിൽ വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ടതാണ്. പല ഡൈനിങ് റൂമിലും മുമ്പ് കാലങ്ങളിൽ വാഷ് ബേസിൻ ഉണ്ടാകും. അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഡൈനിങ് ടേബിൾ കഴിഞ്ഞിട്ടുള്ള ചുമരിലാണ് വാഷ് ബേസിൻ ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകാനുള്ള ഒരു തടസ്സം ഉണ്ടാകും. ആരെങ്കിലും അതുപോലെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മറ്റൊരാൾ വാഷ് ബേസിന് ഉപയോഗിക്കുന്ന സമയത്ത് അവർക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഡൈനിങ് റൂമിൽ നിന്ന് വാഷ് ബേസിനെ കഴിയുന്നതും മാറ്റുന്നതാണ് നല്ലത്. ഒരു ചെറിയൊരു കോമൺ സ്പേസ് അതിന് വേണ്ടിയിട്ട് അതിന് കൗണ്ടർ ബേസിനൊന്നും ചെയ്യാൻ സ്ഥലം കിട്ടിയിട്ടില്ലെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന, അതായത് ഡൈനിങ്ങിനോട് ചേർന്നിട്ടായിരിക്കും മിക്കവാറും സ്റ്റെയർ കേസൊക്കെ ഉണ്ടാകുക. ഈ സ്റ്റെയർ കേസിൻ്റെ സെക്കൻഡ് ഫ്ലൈറ്റിൻ്റെ താഴെ കുറച്ച് സ്പേസ് നമുക്കുണ്ടാകും. അത് നല്ല ഹൈറ്റ് ഉണ്ടാകും. ആ ഒരു ഏരിയ നമ്മൾ വാഷ് ബേസിനൊക്കെ വേണ്ടി മാറ്റി വെക്കുകയാണെങ്കിൽ തീർച്ചയായും ഡൈനിങ് റൂമിൽ നിന്ന് അത് മാറി കിട്ടും. അതുകൊണ്ട് തന്നെ ഡൈനിങ് ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു റൂമിന് ഭംഗിയുണ്ടാകും. ചില കേസുകളിൽ നമ്മൾ ഡൈനിങ് റൂമിൽ തന്നെ വാഷ് ബേസിൻ വെക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് കൗണ്ടർ ബേസിനായിരിക്കും. അത് വലിയ റൂമുകൾക്കാണ് അത് പറ്റുകയുള്ളൂ. കാരണം ചെറിയ റൂമുകളാണെങ്കിൽ തീർച്ചയായും വാഷ് ബേസിൻ അവിടെ നിന്ന് മാറ്റണം. എന്നാൽ വലിയൊരു ഡൈനിങ് റൂമാണെങ്കിൽ നമുക്ക് അവിടെ തന്നെ ചെയ്യാം. കാരണം അതിലേക്ക് ഒരു തടസ്സമില്ലാത്ത രീതിയിൽ നമുക്ക് ഒരു വാള്, നമുക്ക് വാഷ് കൗണ്ടറും അതോടൊപ്പം തന്നെ ക്രോക്കറിയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ആ ചുമര് മുഴുവൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭംഗിയായി ചെയ്യാൻ സാധിക്കും. ഇത് ഡൈനിങ് ടേബിളിന് അത്ര തടസ്സമൊന്നുമല്ല. ഇന്നത്തെ ഒരു ഇൻറ്റീരിയർ രീതി അനുസരിച്ച് അങ്ങനെയുള്ളതൊക്കെ ആകാം. പക്ഷേ അത് വലിയ ഡൈനിങ് റൂമുകൾക്ക് ഇങ്ങനെ സാധിക്കുള്ളൂ എന്ന് കൂടി ഓർമ്മിക്കുക. ഡൈനിങ് റൂമിലും ഒരു ചുമർ എക്സ്റ്റീരിയർ വാൾ ഉണ്ടായിരിക്കണം. കാരണം അതിലൂടെയാണ് നമുക്ക് വെന്റിലേഷൻ എന്തായാലും കിട്ടുക. 2 ചുമരുകളിൽ ചിലപ്പോൾ വിൻഡോസ് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഒരു ചുമര് കിട്ടുകയാണെങ്കിൽ ആ ഒരു വാള് തന്നെ മാക്സിമം സൈസിലുള്ള വിൻഡോ ചെയ്യുക. കാരണം ചെറിയ വിൻഡോസ് ഒന്നും ചെയ്യാതെ വളരെ വലിയ, എത്ര നമുക്ക് ഓപ്പണിങ് കിട്ടുമോ അത്ര തന്നെ വലിയ ഓപ്പണിങ് ചെയ്തുകൊണ്ട് നല്ല ഹൈറ്റിൽ, ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, 2 ടൺ അല്ലാതെ അതിനേക്കാളും ഉയർത്തിയിട്ട് സ്ലാബിൻ്റെ ഹൈറ്റിലൊക്കെ വിൻഡോസ് വെച്ചുകൊണ്ട് നല്ല ഹൈറ്റുള്ള വിടുത്തുള്ള വിൻഡോസ് ചെയ്യുകയാണെങ്കിൽ വലിയൊരു ഓപ്പണിങ് നമുക്ക് ഈ പുറത്തെ ചുമരിലേക്ക് കിട്ടും. അവിടെ നമുക്ക് കോട്ടയോടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തു നിന്ന് നല്ലൊരു വെന്റിലേഷൻ നമുക്ക് ഈ വിൻഡോയിലൂടെ സാധ്യമാക്കാൻ പറ്റും. കഴിയുന്നതും ഡൈനിങ്ങിനോട് ചേർന്നിട്ട് നമുക്കൊരു സ്റ്റെയർ കേസിൻ്റെ ഒരു ഏരിയ ഉണ്ടെങ്കിൽ ആ ഒരു സ്ഥലം കൂടി നമുക്ക് ഈ ഡൈനിങ്ങിൻ്റെ ഭാഗമായിട്ട് കാണാൻ സാധിക്കും. വളരെ ലൈറ്റായിട്ടുള്ള, ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അങ്ങനെയുള്ള സ്റ്റെയർസൊക്കെ ചെയ്യുകയാണെങ്കിൽ ചുമര് കുറച്ചുകൂടി അപ്പുറത്തേക്ക് വരും. അങ്ങനെയാണെങ്കിൽ ഈ ഡൈനിങ് സ്പേസ് നമുക്ക് വളരെ വലുതായിട്ട് കാഴ്ചയിലുണ്ടാകും.
ഇനിയും ഡൈനിങ്ങിൻ്റെ സൈസ് കുറച്ചുകൂടി കൂടുതൽ തോന്നണമെങ്കിൽ അതോടൊപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ ഓപ്പൺ കിച്ചൺ ചെയ്യാവുന്നതാണ്. ഇനി ഓപ്പൺ കിച്ചണ് താല്പര്യമില്ലാത്ത ആളുകളാണെങ്കിൽ തന്നെ ചെറിയൊരു ഏരിയ, ഒരു പാൻട്രി പോലെ ഓപ്പൺ കിച്ചൺ, അതല്ലെങ്കിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഇട്ടിട്ട് ജസ്റ്റ് ഒരു കൗണ്ടർ നമ്മൾ അവിടെ അടിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ ഡൈനിങ്ങിൻ്റെ വലിപ്പം ഒന്നും കൂടി വർദ്ധിക്കും. നേരത്തെ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഡൈനിങ് ടേബിളൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഞാൻ മുമ്പൊരു വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്ക് കൂടി ഞാൻ ഇടുന്നതായിരിക്കും. കാണാത്തവർ തീർച്ചയായും അത് കാണാൻ ശ്രമിക്കുക. അതുപോലെ ഡൈനിങ്ങിന് ഒരു സീലിങ്ങിൽ എന്തെങ്കിലും ഒരു ഡീറ്റെയിലിംഗ് ഉണ്ടെങ്കിൽ നന്നാവും. അതായത് നമ്മൾ ഡൈനിങ് ടേബിളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഫാൻ ഒഴിവാക്കാം. ഫാന് നമുക്ക് വാൾ ഫാൻ ആക്കാം. കാരണം വളരെ ചുരുങ്ങിയ ഒരു സമയമാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാൾ ഫാൻ ആക്കുക. എന്നാൽ നമുക്ക് സീലിംഗ് ഫ്രീ ആയി കിട്ടും. ആ ഒരു സ്ഥലത്ത് നമ്മൾ ഡൈനിങ് ടേബിൾ പോലെ തന്നെ അതിന് മുകളിൽ എന്തെങ്കിലും ഒരു പ്ലൈവുഡിൽ വെനീറോ മൈക്കോ എന്തെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു വർക്ക് ചെയ്യുകയാണെങ്കിൽ അതിലൊരു കോവ് ലൈറ്റ്സ് ഒക്കെ ഇട്ടുകൊണ്ട് ഡൈനിങ് ടേബിളിലേക്ക് ഹാങ്ങിങ് ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഇൻറ്റീരിയർ ചെയ്ത ഒരു ഫീല് നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. മുകളിൽ ഫാന് കറങ്ങിയാൽ അത്ര ഭംഗിയൊന്നും ഉണ്ടാകില്ല. എന്നാൽ ലൈറ്റിംഗ് ആണെങ്കിൽ കൂടുതൽ അതിൻ്റെ ഇൻറ്റീരിയറിന് കൂടുതൽ ഭംഗി ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. ഡൈനിങ് റൂം മിക്ക വീടുകളിലും സെൻട്രലായിരിക്കും. ഇതിൻ്റെ ചുറ്റും റൂംസുകളൊക്കെ വന്നിട്ട് ഇതിലേക്ക് വെന്റിലേഷൻ കിട്ടാത്തൊരവസ്ഥ വരാറുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥയിൽ പോലും നിങ്ങൾ കോട്ടയാട് പോലെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇതിലേക്ക് വെന്റിലേഷൻ എത്തിക്കാൻ ശ്രമിക്കുക. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയ ജനൽ കിട്ടും. കൂടുതൽ ലൈറ്റ് എന്നിട്ടും അവിടെ എത്തുന്നില്ലെങ്കിൽ തീർച്ചയായും സ്കൈലൈറ്റ് പോലെയുള്ള എന്തെങ്കിലും പരീക്ഷിക്കാവുന്നതാണ്. ഈ സ്കൈലൈറ്റിനെ കുറിച്ചുള്ള മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പലരും അത് കണ്ടിട്ടുണ്ടാകും. കാണാത്തവർ ഉണ്ടെങ്കിൽ തീർച്ചയായും അത് കാണുക. ചില സമയങ്ങളിൽ അത്രയും ഏരിയ കൺസ്ട്രക്ട് ചെയ്യാനുള്ള അനുമതി ഇല്ലാഞ്ഞിട്ട് പല കാരണങ്ങൾ കൊണ്ട് സൈസ് ഇല്ലാത്തൊരവസ്ഥ വരാറുണ്ട്. അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ ഉള്ളിൽ സൈസ് തോന്നിക്കാൻ വേണ്ടി നമുക്ക് ഡബിൾ ഹൈറ്റ് ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ലിവിങ് റൂമിലായാലും ഡൈനിങ് റൂമിലായാലും ഡബിൾ ഹൈറ്റ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വളരെ ഒരു വിശാലത, വളരെ വലുപ്പം നമുക്ക് തോന്നിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളും നമുക്ക് നടത്താവുന്നതാണ്. കഴിയുന്നതും ഡൈനിങ് റൂമിൽ ഒരു ക്രോക്കറിക്കുള്ള ഒരു സ്പേസ് നമ്മൾ കണ്ടെത്തേണ്ടതാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ ലിവിങ്ങും ഡൈനിങ്ങും ഒരുപാട് എന്തൊക്കെയോ ചെയ്തതായിട്ടൊന്നും ആർക്കും തോന്നരുത്. കാരണം ഇതിൽ ഞാൻ കൂടുതലൊന്നും ഇൻറ്റീരിയർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇത് ശരിക്കും ഫർണിഷിംഗ് ആണ്. വൃത്തിയായിട്ട് നന്നായിട്ട് ഫർണിഷ് ചെയ്യുക, അതിനുള്ള എന്തൊക്കെയാണോ നമ്മുടെ ആവശ്യങ്ങൾ അത് ചെയ്യുക. നമുക്ക് വെന്റിലേഷൻ ആവശ്യമാണ്, അതുകൊണ്ട് തന്നെ നല്ല വിൻഡോസ് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതൽ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അതല്ലാതെ ഒരുപാട് ഇൻറ്റീരിയർ ഡെക്കറേഷനൊന്നും ഇതിൽ വന്നിട്ടില്ല. അതിൻ്റെ ആവശ്യവുമില്ല. കാരണം നിങ്ങൾ ഒരു ലിവിങ്ങും ഡൈനിങ്ങും ഒക്കെ ചെയ്യുന്ന സമയത്ത് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം അറേഞ്ച് ചെയ്താൽ തന്നെ അത് നല്ല സെലക്ഷനോട് കൂടി, ഭംഗിയുള്ള നല്ല സൈസോട് കൂടിയിട്ട്, നല്ല വൃത്തിയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ അവിടെ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായും ലിവിങ്ങും ഡൈനിങ്ങും എല്ലാം കാണാൻ ഭംഗിയുണ്ടാകും. അതല്ലാതെ ഒരുപാട് ഇൻറ്റീരിയർ ഡെക്കറേഷൻ ചെയ്താലേ ലിവിങ്ങും ഡൈനിങ്ങും എല്ലാം മനോഹരമാകൂ എന്ന അഭിപ്രായമൊന്നും എനിക്കുമില്ല. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.